ശ്രീരാമായ നമ. സീതാരാമഗുണാരാമ പുണ്യാരണ്യനിവാസിനോ വന്ദേ വിശുദ്ധവിജ്ഞാനോ കവീശ്വരകവീശ്വരോ. എല്ലാ ബന്ധുജനങ്ങൾക്കും നമസ്കാരം. അയോധ്യാകാന്ഡത്തിലെ ദശമസർഗമാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. കഴിഞ്ഞ സർഗത്തിൽ പറഞ്ഞു, അങ്ങനെ മന്ധര പറഞ്ഞു കേട്ട് അതിന് തയ്യാറായ കൈകേയി ആ ശോകാകാരത്തിലേക്ക് ക്രോധാകാരത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് അതിന് തീരുമാനമെടുത്തു. അങ്ങനെ തമോവൃതാദ്യൗരിവ മഗ്നതാരക, എല്ലാ അലങ്കാരങ്ങളും മാറ്റി തമോവൃതാദ്യൗരിവ, ആകാശത്തിൽ ഇരുട്ട് മാത്രം, മഗ്നതാരക, നക്ഷത്രങ്ങൾ പോലുമില്ലാത്ത ഇരുട്ട് മൂടിയ ആകാശം മാതിരി കൈകേയി അങ്ങനെ ക്രോധാകാരത്തിൽ വന്ന് കിടക്കുകയാണ്. ആ കിടപ്പിനെ വർണ്ണിക്കുന്നത് ദിഗ്ധവിഗ്ധ കിന്നരീവ, കിന്നരിയെ മാതിരി, ഒരു വിഷം കലർന്ന അമ്പേറ്റ കിന്നര സ്ത്രീ മാതിരി പെടഞ്ഞ് കിന്നരിയുടെ സ്ഥിതി എന്താ, അതുമാതിരിയാണ് കൈകേയി ഇപ്പം കണ്ടാൽ തോന്നുന്നത്. കിന്നരി വളരെ സുന്ദരിയാണ്, പക്ഷേ വിഷബാണമേറ്റ് കഴിഞ്ഞാൽ ആകെ വൈഷമ്യത്തിലാവുമല്ലോ, ആ മാതിരിയായിരിക്കും. താൻ ചെയ്യാൻ പോകുന്നത് എന്താ എന്നൊക്കെ മന്ധരയോട് പറഞ്ഞപ്പോൾ മന്ധരയ്ക്ക് വളരെ സന്തോഷമായി. മന്ധര പരമപ്രീതി, ഒരു സിദ്ധി നേടിയവളെ പോലെ കാര്യം സാധിപ്പിച്ചു, ഞാൻ സാധിച്ചു എന്നുള്ള മട്ടിൽ സന്തുഷ്ടയായി. കൈകേയി ആവട്ടെ മാല്യങ്ങളും ദിവ്യാഭരണങ്ങളും തട്ടി താഴത്തിട്ട് അങ്ങനെ കിടപ്പാണ്. അത് വളരെ ഗംഭീരമായിട്ട് വർണ്ണിക്കുന്നുണ്ട് വാൽമീകി മഹർഷി. ആ ആഭരണങ്ങളൊക്കെ വലിച്ചെറിഞ്ഞപ്പോൾ അത് ആകാശത്തിൽ, ഇവിടെ നക്ഷത്രമുള്ള ആകാശമാണ്, ആകാശത്തിൽ നക്ഷത്രങ്ങൾ അവിടെയും ഇവിടെയും ചിഹ്നിച്ചതിൽ കിടക്കുമല്ലോ, അതുമാതിരിയായി ആഭരണങ്ങൾ എന്നും പറയുന്നു. ക്രോധാകാരത്തിലെത്തി ഏകവേണിയായി, ഒരു മുടിക്കെട്ട് മാത്രം, വല്ലാതെ കെട്ടൊന്നും, ഒറ്റൊരു കെട്ട് മാത്രം, മാലിന്യമായ അമ്പരങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് കിടപ്പാണ്. ആ സമയത്താണ് ദശരഥൻ അവിടെ വരുന്നത്. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് കൈകേയി, സൗന്ദര്യം കൊണ്ടും അതുപോലെ തന്നെ യുദ്ധത്തിൽ രക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ പ്രിയപ്പെട്ടവളാണ്. അപ്പോൾ കൂടുതൽ എന്ത് കാര്യങ്ങളും ഏറ്റവും ആദ്യം കൈകേയിയോടാണ് പറയുക. ഇങ്ങനെ അദ്ദേഹം വിചാരിച്ചൊരു കാര്യം, പരമസന്തുഷ്ടനായ എല്ലാ ജനങ്ങളും, പ്രകൃതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മന്ത്രി മുതലായിട്ടുള്ള എല്ലാ പ്രജകളും സമ്മതിച്ചു. ആ ശ്രീരാമനോട് പറഞ്ഞ് ഉണ്ണിയും സമ്മതിച്ചു. വസിഷ്ഠനോട് വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാൻ ചെയ്യാൻ പറഞ്ഞു. എല്ലാം കഴിഞ്ഞു, ഇനി വിശ്രമിക്കുകയാണ്. അപ്പോൾ നേരെ കൈകേയിയുടെ അന്തഃപുരത്തിൽ ചെല്ലുകയാണ്. പ്രിയയോട് പ്രിയമായ കാര്യം വളരെ പ്രിയത്തോടു കൂടി പറയാം എന്നുള്ള ഇതിൽ അദ്ദേഹം ആ അന്തഃപുരത്തിൽ പ്രവേശിക്കുമ്പോൾ അന്തഃപുരത്തിനെ ചെറുതായിട്ടൊന്ന് വർണ്ണിക്കുന്നുണ്ട്. ശുഗബർഹി സമായുക്തം ക്രൗഞ്ചഹംസ രുതായുധം, ധാരാളം തത്തകൾ, മയിലുകൾ, അങ്ങനെയൊക്കെയുള്ള ചെറുതായിട്ടൊന്ന് വർണ്ണിക്കുന്നുണ്ട് അവിടെ. അതിലേക്കാണ് അദ്ദേഹം ദശരഥനവിടെ ചെല്ലുന്നത്. അപ്പോൾ കാണാനില്ല. സാധാരണ വന്നു കഴിഞ്ഞാൽ ഓടി വന്ന് തന്നെ സ്വീകരിക്കും. ഒന്നും കാണാനില്ലല്ലോ ഇവിടെ. അങ്ങനെ എന്നിട്ട് അപ്പോൾ പ്രതിഹാരിയോട് ചോദിച്ചു. പ്രതിഹാരി, കോൽക്കാരി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അവിടെ റിസപ്ഷനിസ്റ്റ് എന്നുള്ള അർത്ഥത്തിൽ പ്രതിഹാരി എന്നാണ്. പ്രതിഹാരി പേടിച്ച് തൊഴുത് വിറച്ചുകൊണ്ട് പറഞ്ഞു, മഹാരാജാവേ, ഇവിടെ നല്ല ക്രോധാകാരത്തിലുണ്ടെന്ന് പറഞ്ഞു. ദശരഥൻ അതോടുകൂടി ആകെ എന്താണ് പറ്റി, പരമദുർമന എന്നാണ് പറഞ്ഞത്. വളരെ മനസ്സിലാകെ എന്തൊരു വിഷമം ബാധിച്ച മട്ട് അന്വേഷിച്ചപ്പോൾ ക്രോധാകാരത്തിൽ അങ്ങനെ കിടക്കുന്നു. അത് ഗംഭീരമായിട്ട് വാൽമീകി വർണ്ണിക്കുന്നുണ്ട്. തകർന്ന വള്ളിപ്പടർപ്പ് പോലെ ഒരു ദേവത ആകാശത്ത് നിന്ന് വീണാൽ എങ്ങനെ ഇരിക്കും, അതുമാതിരി ഒരു കിന്നരിയെ സ്വർഗത്തിന് ആട്ടി പുറത്താക്കിയെന്ന് വിചാരിക്കുക. ആ കിന്നരിയുടെ സ്ഥിതി എന്താ? ഒരു കിന്നരിയുടെ വർണ്ണന കഴിഞ്ഞു, ഇവിടെ അതുമാതിരി പുറത്താക്കപ്പെട്ട കിന്നരിയെ മാതിരി.
ദേവക്കൂട്ടത്തിൽ നിന്ന് താഴത്തേക്ക് വീണുപോയ അപ്സരസിനെ മാതിരി, അല്ലെങ്കിൽ വള്ളിപ്പടർപ്പിൽ കുടുങ്ങിയ പേടമാനെ മാതിരി, വിഷബാണമേറ്റ പിടിയാനെ മാതിരി. ഈ പിടിയാനെ എങ്ങനെയാണോ ഒരു ആനത്തലവൻ കാണുന്നത്, ആ മാതിരിയാണ് ദശരഥൻ കാണുന്നത്. വേഗം തന്നെ ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇന്ന് എന്തേ എണീക്കൂ, വർത്തമാനം പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും പറയില്ല. നിനക്ക് എന്താണ്? നിന്നെ ആരാണ് അപമാനിച്ചത്? സ്വതേ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന നീ, കാമം കൊണ്ട് എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന നീ ഇപ്പോൾ ഒരു ഭ്രാന്തിയെ മാതിരിയാണല്ലോ. എന്ത് പറ്റി? ധാരാളം അതിഗംഭീരമായ ഭിഷഗ്വരന്മാരുണ്ട് എൻ്റെ കയ്യിൽ, അവരെയൊക്കെ ഞാൻ വരുത്തി കൊണ്ടുവരാം. അല്ലെങ്കിൽ എന്താണ്, നമുക്ക് എന്തെങ്കിലും പ്രിയം സാധിക്കാനുണ്ടോ? ആ പ്രിയം എന്ത് വേണമെങ്കിൽ പറഞ്ഞോ, ഞാനത് സാധിപ്പിച്ചു തരാം. വളരെ പ്രസിദ്ധമായ ശ്ലോകം, അവധ്യോ ബദ്ധ്യതാം കോവ ബദ്ധ്യക്കോവ വിമുച്ചതാം. ആരെങ്കിലും ബദ്ധ്യനായിട്ടുള്ള ആൾക്കാരെ നിന്റെ ഇഷ്ടാനുസരിച്ച് ഞാൻ വേണമെങ്കിൽ ജയിലിൽ നിന്ന് മുക്തനാക്കാം. അവധ്യോ ബദ്ധ്യതാം, ഒരാളെ ഞാൻ കൊല്ലാൻ ഏർപ്പാട് ചെയ്യാം. ദരിദ്രക്കോ ഭവേദാഢ്യോ, ദരിദ്രനായ ഒരാളെ ഈ നിമിഷം തന്നെ നീ പറഞ്ഞാൽ വലിയൊരു ധനാഢ്യനാക്കി തീർത്താം. ദ്രവ്യവാൻ വാപ്യ കിഞ്ചന, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. വലിയ ധാരാളം ദ്രവ്യവാനെ തോളിൽ മാറാപ്പ് കയറ്റി നടത്തുകയും ചെയ്യാം എന്നുള്ള മട്ടിലൊക്കെ പറഞ്ഞു. എന്നിട്ടും ദേവിയൊന്നും സംസാരിക്കുന്നില്ല. എന്നിട്ട് പറയാണ്, എല്ലാവരും ഞാൻ പറഞ്ഞാൽ കേൾക്കും, നീ പറഞ്ഞാൽ കേൾക്കും. അപ്പം നിന്റെ വശത്ത് എല്ലാവരും ഉണ്ട്. നീ എന്താണെന്ന് വെച്ചാൽ പറയൂ, ഉള്ളിലുള്ള വിഷമം എന്താണെന്ന് വെച്ചാൽ പറയൂ. നിന്റെ ഹിതം ചെയ്യാമെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. ധാരാളം ഭൂസ്വത്തുണ്ട്, ധനമുണ്ട്, ഭൂവിനെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. ഇവിടെ ദ്രാവിഡന്മാർ, സിന്ധു സൗവ്യന്മാർ, സൗരാഷ്ട്രന്മാർ, ഇവരെല്ലാം എൻ്റെ വശത്താണ്. അവിടെയൊക്കെ ധാരാളം ധനമുണ്ട്, ഭൂസ്വത്തായിട്ടും അല്ലാത്ത ധനമുണ്ട്. അപ്പം എത്ര ധനം വേണമെങ്കിൽ ഉപയോഗിച്ച് നിൻ്റെ കാര്യങ്ങൾ ഞാൻ മാറ്റിത്തരാം. നീ എഴുന്നേൽക്കൂ, നിനക്ക് വല്ല ഭയമാണോ? ഞാൻ ആ ഭയവും മാറ്റിത്തരാം എന്നെല്ലാം പറഞ്ഞപ്പോൾ ഭയം മാറ്റിത്തരാം എന്നുള്ള കേട്ടപ്പോൾ ദേവിക്ക് അഭിനയം നിർത്താം, ഇവിടെ ഒരു ആശ്വാസം കിട്ടിയ മാതിരിയൊക്കെ അഭിനയിച്ചതാ. ആ ഭർത്താവിനോട് ഘോരതരമായ വാക്ക് പറയാൻ പുറപ്പെടുകയാണ് ദേവി അടുത്ത സർഗത്തിൽ. തഥോക്താസ സമാശ്വാസ്താം, ആശ്വാസം കിട്ടിയ വളരെ മാതിരി അങ്ങനെ അഭിനയിച്ചു. വക്തുകാമ ഇതപ്രിയം, അപ്രിയമായ കാര്യം തദപ്രിയം വക്തുകാമ, പറയാനായിക്കൊണ്ട് പരിപീഡയിതും ഭൂയോ ഭർത്താവിനെ അത് അപ്രിയം പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ, പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് ഭർത്താവിൻ്റെ അടുത്തേക്ക് നോക്കി പറയാൻ പുറപ്പെടുകയാണ് കൈകേയി ദേവി. ശ്രീരാമചന്ദ്രായ നമഃ. വാമേ ഭൂമിസുതാ പുരസ്തോ ഹനുമാൻ പശ്ചാൻ സുമിത്രാസുതോ ശത്രുഘ്നോ ഭരതശ്ച പാർശ്വതലയോർവായുവാദികോണേഷു ച സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാട് താരാസുതോ ജാംബവാൻ മധ്യേ നീല സരോജ കോമളരുചിം രാമം ഭജേ ശ്യാമളം. ശ്രീരാം.